എൻ്റെ കവിത വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ പ്രേമൻ്റെ തൊട്ടടുത്തുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഈ കവിത വീഡിയോയിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടമാണ് കവിതയുടെ ആശയപരമായുള്ള ഘട്ടങ്ങൾ. രണ്ട്, എൻ്റെ കവിതയുടെ ഓരോ ഘട്ടങ്ങളായി ആശയപരമായുള്ള കവിത ഞാൻ ഇവിടെ ചൊല്ലുകയാണ്. ഞാൻ ഒന്നും കൂടെ പറയാണ്, എൻ്റെ കവിത വീഡിയോയിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തിൽ ഞാൻ പറയുന്നത് കവിതയെക്കുറിച്ചുള്ള ആശയപരമായുള്ള ഘട്ടങ്ങൾ. പിന്നെ എൻ്റെ കവിതയെക്കുറിച്ചുള്ള കവിത ചൊല്ലുന്ന ആ കവിത രീതിയിലുള്ള ഘട്ടങ്ങൾ. ഓക്കെ, ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ കളർ കണ്ടിട്ടുണ്ട്, അതിൽ തിരമാലകൾ വരുന്നതും കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്നൂടെ പറയുന്നു, ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ കളർ കണ്ടിട്ടുണ്ട്, അതിൽ തിരമാലകൾ വരുന്നത് കണ്ടിട്ടുണ്ട്. ഹലോ സുഹൃത്ത്, എന്നാൽ ഞാൻ പറയുന്നത് തീർത്തിച്ച് കേൾക്കണം. ഞാൻ കടലിനെക്കുറിച്ച് നാല് ഘട്ടങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. ഒന്ന് തിരമാലകൾ, രണ്ട് ചുഴലി, മൂന്ന് വെള്ളം പൊങ്ങുന്നത്, നാല് ഇതെല്ലാം കൂടി ചേർത്ത് പറയുമ്പോൾ സുനാമി എന്ന് പറയാം. ഞാൻ ഒന്നും കൂടെ പറയുന്നു, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഞാൻ കടലിനെക്കുറിച്ച് നാല് ഘട്ടങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. ഒന്ന് തിരമാലകൾ, രണ്ട് ചുഴലി, മൂന്ന് വെള്ളം പൊങ്ങുന്നത്, നാല് ഇതെല്ലാം കൂടി ചേർത്ത് പറയുമ്പോൾ സുനാമി എന്ന് പറയാം. പക്ഷേ ഞാനിവിടെ പറയാൻ ഇതിനെക്കുറിച്ചാണ്. എന്താണ് മൂർച്ചയുള്ള ചെടികൾ? ഉദാഹരണം എൻ്റെ കവിത കേൾക്കുമ്പോൾ മനസ്സിലാക്കും എന്താണെന്ന്. ഒന്നുകൂടെ പറയുന്നു, പക്ഷേ ഞാനിവിടെ പറയുന്ന ഇതിനെക്കുറിച്ചാണ്. എന്താണ് മൂർച്ചയുള്ള ചെടികൾ? ഉദാഹരണം എൻ്റെ കവിത കേൾക്കുമ്പോൾ മനസ്സിലാകും എന്താണെന്ന്. എന്നാൽ അത് ഞാൻ പൂർണ്ണമായി പറയാം, അത് ഒറ്റ വാക്കിൽ ഇതാ കേട്ടോ, കടൽ തിരമാലകളെ തടയാൻ വേണ്ടി. ഈ ഒരു വാക്ക് കേട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ പകുതി വെച്ച് ഓഫാകരുത്. എൻ്റെ കവിത അലവനം കൂടെ കേട്ടിട്ട് ഓഫാക്കുക. ഒന്നുകൂടെ പറയാനും, ഈ ഒരു വാക്ക് കേട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ പകുതി വെച്ച് ഓഫാകരുത്. എൻ്റെ കവിത അലവനം കൂടെ കേട്ടിട്ട് ഓഫാക്കുക എന്ന് തിരുമലകളെ. മൂർച്ചയോടെ നിൽക്കുന്നതാണേ, പച്ചച്ചെടികൾ മൂർച്ചയോടെ നിൽക്കുന്നതാണേ. വെള്ളത്തുള്ളി കൊണ്ടപോലെ വീണിടിഞ്ഞു വീഴില്ല ആ കടൽ തീരത്തുള്ള പച്ചച്ചെടികൾ. വെള്ളത്തുള്ളി കൊണ്ടപോലെ വീണിടിഞ്ഞു വീഴില്ല ആ കടൽ തീരത്തുള്ള പച്ചച്ചെടികൾ.